അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ ഫായിസീന ബിറിദ്വാനില്ലാഹ് അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാദർശികമായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിത്വമല്ല. മുൻകഴിഞ്ഞ ഗ്രന്ഥങ്ങളിൽ മഹാന്മാരായ അമ്പിയാക്കൾ മുഴുവനും ആ സമുദായത്തിന് മുന്നറിയിപ്പ് നൽകിയ, പേരടക്കം വരെ പറഞ്ഞ് പരിചയപ്പെടുത്തിയ നേതാവാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് കഴിഞ്ഞ പാർട്ടിയിൽ നമ്മൾ പരിചയപ്പെട്ടു. ഇനി ചുരുക്കി പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമിയിലേക്ക് വരുന്ന ഓരോ കാലഘട്ടവും അല്ലാഹു തആല ബഹുമാനിക്കുകയാണ്. ഒന്നാമതായി അവിടുത്തെ കുടുംബ പരമ്പര, ഇൻഷാല്ലാ പിന്നീടുള്ള സാഹചര്യത്തിൽ അവസരം വരികയാണെങ്കിൽ നമുക്ക് ആ ഭാഗം വിശദീകരിക്കാം, ഞാൻ കൂടുതൽ കടക്കുകയല്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരമ്പര, മുറിയാതെ കിട്ടുന്ന ഈ പരമ്പര വേറെ ഒരാൾക്കും ലോകത്ത് അവകാശപ്പെടാത്ത വിധം, കഴിയാത്ത വിധം ഹബീബായ തങ്ങളുടെ പരമ്പര ആദൻ നബി അലൈഹിസ്സലാം മുതൽ അവിടുത്തെ ഉപ്പ അബ്ദുല്ലാഹ് ഉമ്മ ആമിന ബീവി റളിയല്ലാഹു അൻഹുമ അവർ വരെയുള്ള പരമ്പര കൃത്യമായി രേഖപ്പെടുത്തപ്പെടുകയാണ്. എന്നാൽ ഇന്ന് വളരെ പ്രസിദ്ധമായ സ്വഹീഹായ നിലക്ക് ഒരു സംശയവുമില്ലാതെ എല്ലാവരും അംഗീകരിക്കുന്ന 20 ഉപ്പാപ്പമാരുടെ പേരുകൾ ഇന്ന് നമുക്ക് സുലഭം, നമ്മൾ എല്ലാ നമ്മുടെ 2ാം ക്ലാസ്സിലോ 3ാം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ അത് കാണാതെ പാടാൻ കഴിയും. നിങ്ങൾ നോക്കൂ, ഇന്ന് ഇൻ്റർനെറ്റ് ലോകമാണ്, എല്ലാം നമ്മുടെ വിരൽത്തുമ്പിൽ, നമുക്കത് സ്റ്റോർ ചെയ്യാൻ കഴിയും. എന്നിട്ട് പോലും ഈ പറയുന്ന എനിക്കോ കേൾക്കുന്ന നിങ്ങൾക്കോ ഒരു 3 അല്ലെങ്കിൽ 4 മുകളിലുള്ള വാപ്പയുടെ പേര് പറയാൻ നമുക്ക് കഴിയുമോ? ഏറിയാൽ വല്ലിപ്പ, അല്ലെങ്കിൽ വല്ലിപ്പാൻ്റെ ഉപ്പ, ഒന്നുകൂടി അറിയപ്പെട്ടവരാണെങ്കിൽ അപ്പുറത്തേക്ക്, അതിനപ്പുറത്തേക്ക് നമുക്ക് പറയാൻ കഴിയുന്നില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പാപ്പന്മാരുടെ പേര് ചോദിച്ചാലോ 20 പേര് ഒറ്റ ശ്വാസത്തിൽ നമ്മുടെ മക്കൾ പാടും. അബൂഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് ഹശീമു ആബ് ദുമനാഫിം മുൻതസിബ് ഖുസൈ കിലാബു മുർറത്തുൻ കഅബുൻ ലുഐ എന്ന് തുടങ്ങുന്ന 20 അവിടുത്തെ പിതാക്കന്മാരുടെ തുടർച്ചയായ പേരുകൾ, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമുള്ള പ്രത്യേകതയാണ്. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ പിതാക്കന്മാരും ഉത്കൃഷ്ടരാണ്. അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് അവിടുത്തെ മാതാപിതാക്കളില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഏറ്റവും ഉത്കൃഷ്ടമായ കുടുംബത്തിലൂടെയാണ് വന്നിട്ടുള്ളത്. ഉത്കൃഷ്ടമായ കുടുംബം എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ ധിക്കരിച്ചവർ, സത്യനിഷേധികൾക്ക് ഉത്കൃഷ്ടരെന്ന് പറയൂല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. മങ്കൂസ് മൗലിദിലും മറ്റു മൗലിദിൻ്റെ ഗ്രന്ഥങ്ങളിലും നമ്മൾ കേൾക്കാറുള്ളത്, വലയലം യസൽ യങ്കുലുനി റബ്ബി മിനൽ അസ്ലാബിൽ കരീമത്തിൽ ഫാഖിറത്തി ഇലൽ അർഹാമി സക്കിയത്തി ത്വാഹിറ ഹത്താ അഖ്റജനി അല്ലാഹു മിൻ ബൈനി അബവൈയ വലം യൽതഖിയ അലാ സിഫാഹിൻ ഖത്ത്. അവിടുത്തെ മാതാപിതാക്കൾ, മാതൃപരമ്പര, പിതൃപരമ്പര, ഇൻഷാ അല്ലാ ഞാനത് പിന്നീട് വിശദീകരിക്കും. ആ പരമ്പരയിൽ ഒരാളും അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ഒരു പരമ്പരയിൽ, ഒരു പിതാവോ ഒരു മാതാവിൻ്റെ പരമ്പരയിലോ ആരും ഉണ്ടായിട്ടില്ല. അതവിടുത്തെ ഒരു പ്രത്യേകതയാണ്. നിങ്ങൾ നോക്കൂ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനയിലാണല്ലോ നബി തങ്ങളുടെ കേന്ദ്രം ആയത്. ആ മദീനയിലേക്ക് നബിതങ്ങൾക്ക് വരവാൻ വേണ്ടി അള്ളാഹു തആല മദീനയെ നേരത്തെ ഒരുക്കി വെച്ചു. യാദൃശികമല്ല റസൂലുള്ളാഹിനെ തിരഞ്ഞെടുത്തതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരു ഉദാഹരണം നോക്കൂ നിങ്ങൾ, അവിടുത്തെ ഉപ്പാപ്പ, 4ാമത്തെ ഉപ്പാപ്പയാണ് അബ്ദുമനാഫ്. ഇൻഷാല്ലാ ഉപ്പാപ്പമാരുടെ പേര് നമുക്ക് പിന്നീട് വിശദീകരിക്കാം. ആ അബ്ദുമനാഫ് എന്നവർക്ക് 4 മക്കളുണ്ടായിരുന്നു.
ആ നാല് മക്കളിൽപ്പെട്ട ഒരാളാണ് ഹാഷിം എന്നവർ. ആ ഹാഷിമാണ് നബിദങ്ങളുടെ മൂന്നാമത്തെ ഉപ്പാപ്പ. ഹാഷിം എന്നവരുടെ മകൻ അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബ് എന്നവരുടെ മകൻ അബ്ദുള്ള, അവരുടെ മകനാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നബിദങ്ങളുടെ മൂന്നാമത്തെ ഉപ്പാപ്പയായ അബ്ദു മനാഫ് എന്നവരുടെ നാല് മക്കളിൽ ഒരാളായ ഹാഷിം എന്ന് പറയുന്ന ആള്, ആ ഉപ്പാപ്പ വലിയ കച്ചവടക്കാരനായിരുന്നു. യസ്രിബിലെ ഇന്നത്തെ മദീന, അവിടെയുള്ള അംബ്ര എന്ന് പറയുന്ന കൂട്ടുകാരനും ഹാഷിം എന്നവരും ഒരുമിച്ചുകൊണ്ടാണ് അവർ ബിസിനസ് നടത്തിയിരുന്നത്. പാർട്ട്ണർമാരാണ് എന്ന് ചുരുക്കം. അങ്ങനെ സിറിയയിലേക്ക് പതിവായി അവർ പോകാറുണ്ട്. ഈ ഒരു സ്നേഹബന്ധം, അംബ്രും ഹാഷിമും തമ്മിലുള്ള ഈ ഒരു കച്ചവട സ്നേഹബന്ധം, അതിനി ബിസിനസ് പിരിഞ്ഞാലും ആ സ്നേഹബന്ധം ഇവിടെ മരിക്കുവോളം നിലനിർത്തണം എന്ന ഒരു ആഗ്രഹത്താൽ കൂട്ടുകാരനായ അംബ്ര എന്നവർ തൻ്റെ, അംബ്ര ബനു നജ്ജാർ ഗോത്രത്തിൽപ്പെട്ടവരാണ്, തൻ്റെ മകളാകുന്ന സൽമ, നല്ല സുന്ദരിയും സുമുഖിയുമായ സൽമ എന്ന തൻ്റെ മകളെ, ആ ബനു നജ്ജാർ ഗോത്രത്തിൽപ്പെട്ട ഈ മകളെ ഞാൻ നിങ്ങൾക്ക് വിവാഹം കഴിച്ചു തരട്ടെ, എന്നാൽ പിന്നെ കുടുംബം അന്നവിടെ നിലനിൽക്കുമല്ലോ. അങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ ബഹുമാനപ്പെട്ട ഹാഷിം എന്നവർ മക്കയിൽ നിന്ന് കുടുംബത്തിനോട് ചർച്ച ചെയ്തു സമ്മതം വാങ്ങി. അങ്ങനെ മദീനയിൽ വെച്ച് വലിയ സൽക്കാരം നടന്നു, വിവാഹം നടന്നു. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എന്തൊരു അത്ഭുതമാണ്! അല്ലാഹു സുബ്ഹാനഹു വ തആല നബിദങ്ങളുടെ ഉമ്മയുടെ ഉമ്മാമയുടെ കുടുംബം അത് മദീനയിൽ നിന്ന് തുടങ്ങുന്നു. അപ്പോൾ മദീനെ കേന്ദ്രീകരിച്ചിട്ടാണ് നബിദങ്ങളുടെ വിപ്ലവം നടന്നത്. അപ്പോൾ അങ്ങോട്ട് റസൂലുള്ളാഹിക്ക് സുന്ദരമായി കടന്നു ചെല്ലാൻ അല്ലാഹു തആല നടത്തിയ ആസൂത്രിത നീക്കമാണിത്. അപ്പോൾ യാദൃശ്ചികമായി റസൂലുള്ളാഹിനെ ഒരു ദിവസം അങ്ങ് സെലക്ട് ചെയ്തതല്ല, നേരത്തെ അല്ലാഹു പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കുക, നിങ്ങൾ ഉമ്മാമാൻ്റെ വര മദീനയിൽ. അങ്ങനെ ഹാഷിം എന്നവർ മദീനയിലെ, അതോ അന്ന് യസ്രിബ് എന്ന് പറയും, മദീനയിലെ ബനു നജ്ജാർ ഗോത്രത്തിലെ അംബ്ര എന്നവരുടെ മകളായ സൽമ എന്ന സഹോദരിയെ വിവാഹം കഴിച്ചു. അങ്ങനെ മാസങ്ങൾക്ക് ശേഷം ഫലസ്തീനിലെ ഒസ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കച്ചവടത്തിന് പോകുന്നു. പട്ടണത്തിൽ വെച്ച് രോഗമായി മരണപ്പെടുന്നു. ആ സമയത്ത് തൻ്റെ ഭാര്യ സൽമ ഗർഭിണിയാണ്, ഹാഷിം എന്ന ഉപ്പ ഭർത്താവ് അറിഞ്ഞിട്ടില്ല. അങ്ങനെ മദീനയിൽ തൻ്റെ ആങ്ങളമാര്, അഥവാ ആങ്ങളമാരോട് കൂടെയാണ് അവിടെയാണ് ജീവിച്ചത്. അങ്ങനെ അവിടെ വെച്ച് പ്രസവിച്ചു. നല്ല സുന്ദരനായ സുമുഖനായ മുഖകാന്തിയുള്ള, മുഖത്ത് നോക്കിയാൽ പ്രകാശം, കാരണം അതിലാണ് നൂറാകുന്ന നബിദങ്ങൾ കിടക്കുന്നത്. നബിദങ്ങൾ അതിലാണ് പ്രസവിക്കാൻ, അവരുടെ പരമ്പരയിലാണ് റസൂലുള്ള വരുന്നത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നബുവത്തിൻ്റെ നൂറ് കടന്നു വരുന്ന അടയാളം അതാ ആ കുട്ടിയിൽ കാണുന്നു. നോക്കൂ നിങ്ങൾ, അപ്പം മദീനയിലെ അമ്മാവന്മാരും എന്തു ചെയ്തു, ഉമ്മയും കൂടി കുട്ടിക്ക് പേര് വെച്ചു ഷൈബത്തുൽ ഹംദ്, നല്ല മുഖകാന്തിയുള്ള കുഞ്ഞ്. കാരണം അത്ര പ്രകാശമായിരുന്നു, നല്ല സുന്ദര മുഖമായിരുന്നു. അപ്പം ഷൈബത്തുൽ ഹംദ് പിന്നീട് അബ്ദുൽ മുത്തലിഫായി മാറി. നബിദങ്ങളുടെ ഉപ്പ അബ്ദുൽ റളിയല്ലാഹു, അവരുടെ ഉപ്പ അബ്ദുൽ മുത്തലിബ്. ഈ അബ്ദുൽ മുത്തലിബ് എന്നവർ ഹാഷിം എന്നവരുടെ മകനാണ്. അപ്പോൾ ഹാഷിമി ജീവിച്ചിരിപ്പില്ല. ഈ അബ്ദുൽ മുത്തലിബിൻ്റെ യഥാർത്ഥ പേര് ഷൈബത്തുൽ ഹംദ്, ഷൈബത്തുൽ ഹംദ് എന്നാണ്. ഈ ഷൈബത്തുൽ ഹംദ് എന്നത് എങ്ങനെയാണ് പിന്നെ അബ്ദുൽ മുത്തലിബായത്? അങ്ങനെ ഞാൻ പറയാം. അങ്ങനെ ഷൈബത്തുൽ ഹംദ് എന്ന കുട്ടി 6 വയസ്സുവരെ മദീനയിൽ ഉമ്മയോടെ, ഉമ്മാൻ്റെ വീട്ടിൽ കഴിയുന്നു. മക്കയിൽ തൻ്റെ എളാപ്പ മുത്തലിബ്, മുത്തലിബ് ഹാഷിം എന്നവരുടെ അനിയനാണ്, മുത്തലിബ് തൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ പ്രസവിച്ചിട്ടുണ്ട്, ഭാര്യ പ്രസവിച്ചിട്ടുണ്ട്. തറവാട് മക്കയിലാണല്ലോ, അവിടെയാണല്ലോ തറവാടിത്തം വേണ്ടത്. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾക്ക് ഇനി ഭാവിയിലെ നേതൃത്വം ഞങ്ങളുടെ കാരണവരുടെ മകനാണ്. അങ്ങനെ ഷൈബത്തുൽ ഹംദ് എന്ന കുട്ടി അന്വേഷിച്ചുകൊണ്ട് മദീനയിലേക്ക്, യസ്രിബിലേക്ക് വന്നു. ബനു നജ്ജാർ ഗോത്രത്തെ പരിചയപ്പെട്ടു. അങ്ങനെ കുട്ടിയെ കണ്ടെത്തി. കുട്ടിയെ തറവാടാകുന്ന മക്കയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ആവശ്യപ്പെട്ടു. പക്ഷേ സമ്മതിച്ചില്ല, കുടുംബം സമ്മതിച്ചില്ല. കുട്ടിയോട് എളാപ്പയാകുന്ന മുത്തലിബ് പിതാവിൻ്റെ കുടുംബത്തെയും മക്കയെയും പരിചയപ്പെടുത്തി. അപ്പം കുട്ടിക്കൊരു ബോധി, എൻ്റെ ഉപ്പയുടെ നാട്ടിലൊന്ന് പോകണം, അവിടെയൊന്ന് കണ്ടൊന്ന് പരിചയപ്പെടണം. അങ്ങനെ കുടുംബം സമ്മതിച്ചു. അങ്ങനെ ആ ഷൈബത്തുൽ ഹംദ് എന്ന ഹാഷിം എന്നവരുടെ കുട്ടിയെ കൂട്ടി മുത്തലിബ് എന്ന എളാപ്പ യാത്ര ചെയ്യുകയാണ്. വഴിയിൽ കാണുന്നവരൊക്കെ ചോദിക്കുന്നു, ഇത് ആരുടെ കുഞ്ഞാണ്, ആരാണിത്? അപ്പം ഹാഷിം എന്നവരുടെ കുട്ടിയാണെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എല്ലാവർക്കും ചിലപ്പോൾ അത്ഭുതത്തോടെ നോക്കി. ഇനി എല്ലാവർക്കും ബഹുമാനമാണല്ലോ ഹാഷിം എന്നവരോട്.
അപ്പോൾ ഇനി കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാവുമോ എന്ന് കരുതി അബ്ദുൽ മുത്തലിബ് എന്നവർ ചോദിക്കുന്നവരോടൊക്കെ പറഞ്ഞു, ഇത് എൻ്റെ അടിമയാണ്. എല്ലാവരോടും പറഞ്ഞു ഇത് എൻ്റെ അടിമയാണ്. അപ്പോൾ ജനങ്ങൾക്കിടയിൽ എന്താ ഇത്? ഈ കുട്ടി മുത്തലിബിൻ്റെ അടിമയാണ്. അങ്ങനെ ഈ കുട്ടിക്ക് അബ്ദുൽ മുത്തലിബ് എന്ന് ആൾക്കാർ വിളിക്കാൻ തുടങ്ങി. മക്കയിൽ എത്തിയതിന് ശേഷം പറഞ്ഞു ഇത് എൻ്റെ അടിമയൊന്നുമില്ല, ഇത് കാരണ ആശിം എന്ന ജ്യേഷ്ഠൻ്റെ മകനാണ്. പക്ഷേ ജനങ്ങൾ വിളിച്ച് പതിവായാൽ പിന്നെ അത് മാറ്റൂലല്ലോ. ജനങ്ങൾ മുത്തലിബിൻ്റെ കുട്ടി മുത്തലിബിൻ്റെ കുട്ടി എന്ന നിലക്ക് ഷൈബത്തുൽ ഹംദ് എന്ന ആളെ അബ്ദുൽ മുത്തലിബ് എന്ന് പേര് വിളിച്ചു. അങ്ങനെയാണ് ആ പേര് അബ്ദുൽ മുത്തലിബ് എന്നതിലേക്ക് വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ അബ്ദുൽ മുത്തലിബ് എന്ന ഷൈബത്തുൽ ഹംദ് ഹാഷിം എന്നവരുടെ മറ്റുള്ള കുട്ടികളെപ്പോലെയല്ല, നല്ല സ്വഭാവവും ബുദ്ധിവൈഭവവും സത്യസന്ധതയും. മാത്രമല്ല അന്ന് കോടാനക്കോടി ദൈവങ്ങളെ ആരാധിക്കുന്ന സമയമാണ്. മനുഷ്യനിർമ്മിത ദൈവങ്ങളുടെ മുമ്പിൽ ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബ് എന്നവർ തലകുനിച്ചില്ല. മദ്യം ചായ കുടിക്കും പോലെ വിളമ്പുന്ന കാലഘട്ടമാണ്. പക്ഷേ ഒരു തുള്ളി പോലും അബ്ദുൽ മുത്തലിബ് എന്ന മഹാൻ കുടിച്ചിട്ടില്ല. നാട്ടുകാർക്ക് മുഴുവനും സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണ്. മനുഷ്യർക്ക് മാത്രമല്ല, ഇഴജന്തുക്കൾക്കും ഹിംസ്ര ജന്തുക്കൾക്കും നാട്ടിലും കാട്ടിലും മലകൾ മുകൾ വരെ താണ്ടിപ്പോയി അവിടെ ജീവിക്കുന്ന ജീവികൾക്കും ഭക്ഷണം കൊടുക്കുന്നു. അങ്ങനെ നാട്ടുകാർക്കിടയിൽ മുഴുവനും കണ്ണിലുണ്ണിയായി മക്കയിലെ നേതാവാക്കി വരെ മഹാനായ അബ്ദുൽ മുത്തലിബിനെ അവർ വാഴ്ത്തി. ചുരുക്കത്തിൽ ഞാനിത് പറഞ്ഞു വരുന്നത് മദീനയോട് ഈ മക്കാർക്ക് അഥവാ നബി തങ്ങൾ ജനിക്കാൻ പോകുന്ന ആ ഭാഗത്തിന് വലിയൊരു ബന്ധമുണ്ടാക്കി. അപ്പം മദീനയിൽ അല്ലാഹു തആല നല്ലൊരു പ്ലാനാണ് അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ യാദൃശ്ചികമല്ല, അല്ലാഹു തആല നേരത്തെ പ്ലാൻ ചെയ്തതാണ്. ഒരൊറ്റ ചരിത്രം കൂടി പറഞ്ഞ് ഞാൻ ഇന്നത്തെ എപ്പിസോഡ് നിർത്തട്ടെ. നബിതങ്ങളുടെ വരവ് നേരത്തെയെ അല്ലാഹു തആല തീരുമാനിച്ചാണ് എന്നതിൻ്റെ ഒരു ഉദാഹരണം ബഹുമാനപ്പെട്ട ഇബ്നു ഹിഷാം ഇബ്നു ഇസ്ഹാഖ് അവിടെ നിന്ന് ഉദ്ധരിക്കുന്നത് കാണാം. ഈ ചരിത്രം എന്താണ്? നബിതങ്ങൾ വരുന്നതിൻ്റെ 1000 കൊല്ലം മുമ്പ് റസൂലുള്ളാഹിക്ക് വേണ്ടി ഒരു വീട് അവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ്? ഖുർആനിലൊക്കെ പരിചയപ്പെടുത്തിയ ഖൗമ തുബ്ബഅ് രാജാവ്, ആ തുബ്ബഅ് രാജാവിലെ ഒന്നാമനായ അബാൻ എന്ന് പറയുന്ന തുബ്ബഅ് രാജാവ് കൂടെയുണ്ടായിരുന്ന 400 പണ്ഡിതന്മാരെയും കൂട്ടി മദീനയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. മദീനയുടെ അന്തരീക്ഷം കണ്ടപ്പോൾ ഗ്രന്ഥങ്ങൾ ശരിക്ക് പഠിച്ച പണ്ഡിതന്മാർ ഉറപ്പിച്ചു ഇത് നമ്മുടെ ഗ്രന്ഥത്തിൽ പറഞ്ഞ നബി സല്ലല്ലാഹി അവസാന പ്രവാചകനായി വരുന്ന ആ നബിയുടെ നാടാണ്, ഹിജ്റ വരുന്ന നാടാണിത്. അതുകൊണ്ട് രാജാവേ ഇനി നിങ്ങളുടെ കൂടെ ഞങ്ങൾ യമനിലേക്കില്ല, ഞങ്ങൾക്ക് ആ നബിയെ കാണണം, ആ നബിയെ ഞങ്ങൾക്ക് വിശ്വസിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ 400 ആലിമീങ്ങളും അവിടെ തങ്ങാൻ തീരുമാനിച്ചു. അപ്പം രാജാവ് പറഞ്ഞു എനിക്ക് പോകാതിരിക്കാൻ കഴിയില്ല, ഞാൻ ഭരണാധികാരിയാണ്, ഞാൻ യമനിലേക്ക് തിരിച്ചു പോകുന്നു. പക്ഷേ ഒരു നിബന്ധന, ഞാനിതാ ഒരു വലിയ വീട് വെക്കുകയാണ്, ഇരുനിലയുള്ള വീട്. ആ വീട് കൂട്ടത്തിലെ പ്രഗത്ഭനായ ഒരു ആലിമിനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു നിങ്ങളുടെ ജീവിതകാലത്ത് ആ പ്രവാചകൻ വന്നാൽ ഈ വീട് നിങ്ങൾ വിട്ടുകൊടുക്കണം, അതല്ല നിങ്ങളുടെ കാലത്ത് വരുന്നില്ലെങ്കിൽ നിങ്ങളുടെ മക്കളോട് നിങ്ങളുടെ കുട്ടികളോട് വസിയ്യത്ത് ചെയ്യണം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 1000 കൊല്ലം കഴിഞ്ഞ് അവിടെ നിന്ന് ജന്മം കഴിഞ്ഞ് അതാ മക്കയിൽ നിന്ന് മദീനയിലേക്ക് അവിടുത്തെ 53-ാമത്തെ വയസ്സിൽ റബീഉൽ അവ്വൽ 12-ന്റെ അന്ന് മദീനയിലേക്ക് ജനങ്ങൾ ത്വാലഅൽ ബദർ ചൊല്ലി സ്വീകരിച്ച് ആ ദിവസം അവിടെ വന്ന് നബി തങ്ങളുടെ ഒട്ടകത്തിൻ്റെ മുകളിലാണ് എല്ലാവർക്കും റസൂലുള്ളാഹിനെ വേണം, എല്ലാവർക്കും എൻ്റെ വീട്ടിൽ തൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ എന്ന വാശിയാണ്. അപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു ദഊഹ, ആ ഒട്ടകത്തെ നിങ്ങൾ ആരും വലിക്കരുത്, അതിനെ നിങ്ങൾ അതിൻ്റെ വഴിക്ക് വിടണം. കാരണം ഫൈന്നഹാ മഅ്മൂറാ, ആ ഒട്ടകത്തിന് നിർദ്ദേശം നൽകപ്പെട്ടിട്ടുണ്ട്. എവിടെ മുട്ടുകുത്തണം, എവിടെ ഇറങ്ങണമെന്ന നിർദ്ദേശം ആ ഒട്ടകത്തിന് കിട്ടിയിട്ടുണ്ട്. അത്ഭുതമെന്ന് പറയട്ടെ, ആ ഒട്ടകം മുട്ടുകുത്തിയത് മഹാനായ അബൂ അയ്യൂബ് അൻസ്വാരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലാണ്. ബഹുമാനപ്പെട്ട അയ്യൂബ് അൻസ്വാരി തങ്ങളുടെ വീട് ഏതാണ്? 1000 കൊല്ലങ്ങൾക്ക് മുമ്പ് തുബ്ബ രാജാവ് ഏൽപ്പിച്ച പണ്ഡിതൻ, ആ പണ്ഡിതൻ്റെ സന്താന പരമ്പരയിൽ അന്ന് ആ വീട്ടിൽ ജീവിച്ച സ്വഹാബിയാണ് അബൂ അയ്യൂബ് അൻസ്വാരി തങ്ങൾ. അവരുടെ വീട്ടിലാണ് മുട്ടുകുത്തിയത്. നോക്കൂ നിങ്ങൾ, അങ്ങനെ അവിടെ 17 മാസത്തോളം ജീവിച്ചു.
പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തം വീടെടുത്ത് കുടിയിരിക്കുകയാണ്. ഞാൻ അതിലേക്ക് ഇപ്പോൾ പോവുകയല്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് യാദൃശ്ചികമായി വന്നവരല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അല്ലാഹു തആല നേരത്തെ പ്ലാൻ ചെയ്തതാണ്. ഇനിയും ഉദാഹരണങ്ങളുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ വരവ് അല്ലാഹു തആല നേരത്തെ പ്ലാൻ ചെയ്തതാണ്. ഇൻഷാ അല്ലാഹ് ഇനി നബിതങ്ങളുടെ ഉപ്പയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, നബിതങ്ങളുടെ കുടുംബമായിട്ട് വിശദമായ വിഷയങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പറയണം. അടുത്ത പാർട്ടിയിൽ നമുക്കതിൻ്റെ ബാക്കി പറയാം. അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാവട്ടെ. കേൾക്കുന്നവർക്കൊക്കെ അല്ലാഹു തആല ഹബീബായ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മളൊക്കെ ഉൾപ്പെടുത്തുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.